ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ പത്തനംതിട്ട തിരുവല്ലയിൽ വ്യാപകമായ വയൽ നികത്തൽ. നഗരഹൃദയഭാഗത്തുകൂടി വിഭാവനം ചെയ്തിരിക്കുന്ന ബൈപ്പാസ് റോഡ് കടന്നുപോകുന്നത് വയലുകൾക്ക് ഇരുവശത്തു കൂടിയാണ്. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിയുടെ ഒത്താശയോടെയാണ് വയൽ നികത്തുന്നതെന്നാണ് ആരോപണം. തിരുവല്ല ബൈപ്പാസ് നിർമ്മാണത്തിന്റെ മറവിലാണ് വ്യാപകമായ വയൽ നികത്തൽ അരങ്ങേറുന്നത്. സ്വകാര്യ മെഡിക്കൽ കോളേജ് അധികൃതരും മുനിസിപ്പൽ കൌൺസിലർമാരടക്കമുള്ള വലിയ സംഘമാണ് അനധികൃത വയൽ നികത്തലിന്റെ പിന്നിൽ. തിരുവല്ല തിരുമൂല മുതൽ രാമൻചിറ വരെയുള്ള 2.3 കിലോമീറ്റർ ദൂരത്താണ് പുതിയ ബൈപ്പാസ് വിഭാവനം ചെയ്ത് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ബൈപ്പാസിന് 25 മീറ്റർ വീതിയാണ് ആവശ്യമായുള്ളത്. സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി KSTP നടത്തുന്ന നിർമ്മാണ പ്രവർത്തനത്തിന് സമാന്തരമായി തന്നെ ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലുമുള്ള വയലുകൾ അനധികൃതമായി നികത്തുകയും ചെയ്യുന്നുണ്ട്. വയൽ നികത്തലിനെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും ഫലമില്ലാത്തതിനാൽ പ്രത്യക്ഷ സമരത്തിന് തയ്യാറെടുക്കുകയാണ് കേരള കർഷക സംഘം. ഇതിനെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ ശ്രമം ഇക്കാര്യത്തിലെല്ലാം ഇവർക്ക് വേണ്ട ശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ശരി, വികസന പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒന്നും തന്നെ എതിരല്ല. പക്ഷെങ്കിൽ ഇത്തരത്തിലുള്ള വൻ മണൽ മാഫിയകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനത്തിന് കൂട്ടുനിൽക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായ സമരപരിപാടിയുമായി കേരള കർഷക സംഘം മുന്നോട്ട് പോകും. 30 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇതിനിരുവശമുള്ള ഭൂമിയുടെ വില കുതിച്ചുയരുമെന്നതിനാലാണ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വയൽ നികത്തൽ തകൃതിയായി അരങ്ങേറുന്നത്.